യൂട്യൂബ് ചാനൽ. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ചിന്നൂസ് പാഷൻ വ്ളോഗിൽ ഞാനിന്ന് അടിപൊളി ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമില്ല കേട്ടോ, ഒരു അടിപൊളി അയല ഫ്രൈ അതായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താണ്, നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളിത് കണ്ടതിന് ശേഷം വളരെ ഈസിയാണ്, വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങളിത് കണ്ടതിന് ശേഷം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ അയല ഫ്രൈ തയ്യാറാക്കാനായിട്ട് എന്തൊക്കെയാണ് ആവശ്യമെന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ നമ്മുടെ അയല ഫ്രൈ തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ട സാധനമാണ് അയല. കണ്ടോ, ഞാൻ നല്ല എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയുന്നില്ല. കണ്ടോ, അടിപൊളിയല്ലേ, അടിപൊളി അയലക്കുട്ടന്മാരെ ഞാനിത് ഫ്രഷ് ആക്കി. കണ്ടോ, ഫ്രഷ് അയലക്കുട്ടന്മാരാണ്. കണ്ടോ, ഈ ഞാൻ നല്ല വരഞ്ഞ് വൃത്തിയാക്കി, നല്ല വരഞ്ഞ് ഫ്രഷ് ആക്കിയിട്ട്, നല്ല ക്ലീൻ ചെയ്തിട്ട്, ഫ്രഷ് അല്ല കേട്ടോ, ഫ്രഷ് അയല ഞാൻ ക്ലീൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ അയല ഫ്രൈയുടെ ഏറ്റവും മെയിൻ എന്ന് വെച്ചാൽ ഒരു മസാലയാണ്. അപ്പോൾ ഈ മസാല ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ എന്താണെന്നൊക്കെ കണ്ടാലോ. അപ്പോൾ ആദ്യം വേണ്ടത് നല്ല വെളുത്തുള്ളി ഇതാ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുരുമുളകാണ് കേട്ടോ. കുരുമുളക് ഇല്ലെങ്കിൽ സാരമൊന്നുമില്ല, ഇച്ചിരി കുരുമുളക് പൊടി ചേർത്താലും മതി. പിന്നെ ഉള്ളത് വേണം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. കണ്ടോ, ഒത്തിരി ഇഞ്ചി ചേർക്കരുത്. നിങ്ങൾ കുറേ ഇഞ്ചി ചേർത്തിട്ട് ടേസ്റ്റ് ഇല്ല എന്നൊക്കെ, ടേസ്റ്റ് തന്നെ മാറിപ്പോ. അപ്പോൾ കണ്ടോ, ഇച്ചിരി കണ്ട് ഇഞ്ചി, പിന്നെ ഒരു ഇച്ചിരി പെരിഞ്ചീരകം ചേർക്കണം കേട്ടോ. കണ്ടോ, ഇച്ചിരി പെരിഞ്ചീരകം, ഒന്നും ഓവറാവരുതേ. പിന്നെ ഒരു പിഞ്ച് ഗരം മസാല, ഒരു പിഞ്ച് ചേർക്കാൻ പാടുള്ളൂ, ഓവറായിട്ടൊന്നും ചേർക്കല്ലേ. പിന്നെ നമ്മുടെ അടിപൊളി മുളക് പൊടി കേട്ടോ. ഈ മുളക് പൊടിയുടെ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഭയങ്കര നല്ല മുളക് പൊടി കേട്ടോ. പിന്നെ ഇത് മഞ്ഞൾപ്പൊടി. ഇത്രയും കാര്യങ്ങൾ നമ്മുടെ മിക്സിയുടെ ജാറിൽ ചേർത്തിട്ട് കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ കുറച്ച് എണ്ണയോ ചേർത്തിട്ട് നന്നായിട്ട് ഫൈൻ പേസ്റ്റ് ആക്കി. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഇത്രയും മസാല നമ്മുടെ ഈ മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചിട്ട് വന്നാലോ. ഞാനിതാ നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് ഈ പറഞ്ഞ മസാലാസൊക്കെ ആഡ് ചെയ്യാൻ പോവാണേ. നമ്മുടെ കുരുമുളക് ആഡ് ചെയ്തു, ഇഞ്ചി ഇട്ട് കൊടുത്തു, മുളക് പൊടി ഇട്ട് കൊടുത്തു, ഗരം മസാല ഇട്ട് കൊടുത്തു, പിഞ്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ദേ ഇത്രയും പറഞ്ഞ എല്ലാം കൂടി നമ്മുടെ മിക്സിയുടെ ജാറിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതിലോട്ട് നമ്മൾ ഇതേ ഒരു കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓവർ ആവരുതേ. വെള്ളം ആഡ് ചെയ്യാൻ ഈ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഓയിൽ ആഡ് ചെയ്താൽ. പക്ഷെ നമുക്ക് വെള്ളം ടേസ്റ്റാണ്, ഞാൻ വെള്ളം കൊണ്ടാണ് ഉണ്ടാക്കാറ്. ഭയങ്കര വെള്ളം ചേർത്ത് ഉണ്ടാക്കിയാലും അപാര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്യണേ, ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കത്തില്ല നമ്മുടെ ഈ ഫിഷ് ഫ്രൈ. അപ്പോൾ ഞാൻ എല്ലാ മസാല ഇതിലിട്ടിട്ട് വെള്ളം ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ട് അടിച്ചിട്ട് കാണാം. ഞാൻ മിക്സർ ജാറിലിട്ട് നന്നായിട്ട് അത് അടിച്ചു കേട്ടോ. അപ്പോൾ ഞാനിത് നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കി, ഇത് തുറക്കുമ്പോൾ തന്നെ ഉണ്ടോ അടിപൊളി, നല്ല സ്മെല്ല്. അപ്പം നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് ആക്കിയിട്ട് നമ്മുടെ അവിടെ വരഞ്ഞ വെച്ച അയിലല്ലേ അതിലോട്ട് തേച്ച് പിടിപ്പിക്കാം. നമ്മളൊരു പ്ലേറ്റ് എടുത്തിട്ട് നമ്മൾ ഈ മസാല ഉണ്ടല്ലോ, ഈ മസാല നമ്മൾ ഈ പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് ഇത് തേച്ച് പിടിപ്പിക്കണ്ടായോ. അപ്പോൾ അതിന് വേണ്ടി കണ്ടോ, ഇത് കണ്ടോ, കാണുന്നുണ്ടെന്ന് അറിയില്ല, ഫൈൻ പേസ്റ്റ് ആക്കണം കേട്ടോ. തരിത്തരിപ്പൊന്നും ഇല്ലാതെ. നമ്മളിതിൽ ഓൾറെഡി കുരുമുളകെല്ലാം ആഡ് ചെയ്തിരിക്കുന്നത്, അപ്പോൾ അതെല്ലാം നന്നായിട്ട് അടിഞ്ഞ് ചേരണം. നമുക്കിതിൽ ആഡ് ചെയ്യേണ്ട മെയിൻ സാധനം ആഡ് ചെയ്തിട്ടില്ല, വേറെ ഒന്നുമല്ല, നമ്മുടെ ഉപ്പാണ്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് എല്ലാ ഭാഗത്തോട്ടും മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നന്നായിട്ട് നമ്മൾ ഉപ്പ് മിക്സ് ചെയ്തിട്ടുണ്ട്. ഉപ്പൊക്കെ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി, ഉപ്പൊക്കെ പക്കയാണ്. അപ്പോൾ നമ്മൾ ഈ മസാല എടുത്തിട്ട് നമ്മളിത് കണ്ടോ അടിപൊളിയായിട്ട് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ തേച്ച് പിടിപ്പിക്കാം. നന്നായിട്ട് നമ്മൾ തേച്ച് പിടിപ്പിക്കാം, എല്ലാ ഭാഗത്തോട്ടും എത്തണം. കണ്ട് ഈ നമ്മൾ വരഞ്ഞ് വെച്ചിരിക്കുന്നതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് മസാല തേച്ച് കൊടുത്തു. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ സൈഡ് നമ്മൾ അതേ കണക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇതിപ്പോൾ നമുക്ക് കണ്ടോ ഇങ്ങനെ കിട്ടും. കണ്ടോ, ഇതേ കണക്ക് നമുക്ക് നമ്മുടെ മറ്റ് രണ്ട് അയല മസാല തേച്ചെടുക്കാം.
നമ്മുടെ ഇത് 3 അല്ലി നന്നായിട്ട് അരപ്പൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ, എത്ര നേരം ഇത് അരപ്പ് തേച്ചിരിക്കുന്നു അത്രയും ടേസ്റ്റ് ഇതിന് കൂടി വരും കേട്ടോ. അപ്പം നമുക്കിപ്പോൾ ഗസ്റ്റൊക്കെ വരികയാണ്, പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്യണമെങ്കിൽ വേറൊരു എളുപ്പവഴിയുണ്ട്. എന്താണെന്നറിയോ, നേരെ എടുത്ത് ഫ്രീസറിലോട്ട് വെക്കാം. അപ്പോൾ ഫ്രീസറിലോട്ട് വെച്ചാൽ നമുക്കൊരു 15 മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ ടക്കെന്ന് വറക്കാൻ പറ്റും. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ മീനൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു പാൻ എടുത്തിട്ട് നമുക്ക് വറക്കാം, നല്ല ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമ്മുടെ പാൻ ചൂടായിട്ട് ഞാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാനിപ്പോൾ നല്ല ചൂടായിട്ടുണ്ട്. അപ്പം നമ്മളിതേ മാഗ്നേറ്റ് ചെയ്തിരിക്കുന്ന നമ്മുടെ നല്ല അയല ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. പിന്നെ ഈ ബാക്കി വരുന്ന മസാല ഉണ്ടല്ലോ, അത് നമ്മൾ പുറമുള്ള ഭാഗത്തിലോട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഫിഷ് ഫ്രൈ അവിടെ ഇരുന്ന് നല്ല കുക്കായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ടേസ്റ്റായി. ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗം കുക്കായിട്ടില്ല, പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. നിങ്ങൾക്ക് എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻസും എല്ലാം നമ്മളോട് എന്താ പറയുക അറിയിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം. പിന്നെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്നെ അറിയിക്കണം. ഇത്രയുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ. അപ്പോൾ ഇതാണ് നമ്മുടെ അയല ഫ്രൈയുടെ ലാസ്റ്റ് ലുക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ, മറക്കല്ലേ. ബായ്.